ಬರಹ ಮತ್ತು ಓದು, ಸಾರ್ವಜನಿಕ ಸೇವೆ ಜೊತೆಗೆ ವ್ಯವಹಾರ. ಇಬ್ರಾಹಿಂ ಮುಂಡೆತಡ್ಕ ಮಾದರಿ ವ್ಯಕ್ತಿತ್ವ. ಒಬ್ಬ ಸಾರ್ವಜನಿಕ ಕಾರ್ಯಕರ್ತನು ರಾಜಕೀಯ ಮತ್ತು ವ್ಯವಹಾರವನ್ನು ಸಮನ್ವಯಗೊಳಿಸಿ ಮುಂದುವರಿಯುವುದು ಸಾಮಾನ್ಯ. ಆದರೆ ಸಾರ್ವಜನಿಕ ಸೇವೆ, ವ್ಯವಹಾರ, ಬರವಣಿಗೆ ಮತ್ತು ಓದು ಈ ಎಲ್ಲವೂ ಒಬ್ಬ ವ್ಯಕ್ತಿಯಲ್ಲಿ ಒಂದೇ ವೇಳೆ ಒಂದಾಗುವುದು ಅಪರೂಪ. ಅಂತಹ ಮಾದರಿ ವ್ಯಕ್ತಿತ್ವವೇ ಮುಸ್ಲಿಂ ಲೀಗ್ ನಾಯಕ ಹಾಗೂ ಸಾರ್ವಜನಿಕ ಕಾರ್ಯಕರ್ತ ಇಬ್ರಾಹಿಂ ಮುಂಡೆತಡ್ಕ. ವಿದ್ಯಾರ್ಥಿ ದಶೆಯಿಂದಲೇ ಪತ್ರಿಕೆಗಳು, ಮಾಸಪತ್ರಿಕೆಗಳು ಹಾಗೂ ವಿವಿಧ ಆನುಕಾಲಿಕಗಳಲ್ಲಿ ಬರೆಯಲು ಆರಂಭಿಸಿದ್ದ ಅವರು ಮಧ್ಯದಲ್ಲಿ ವಿದೇಶ ಪ್ರವಾಸಿಯಾಗಿದ್ದರೂ ನಂತರ ಸ್ವದೇಶಕ್ಕೆ ಮರಳಿ ವ್ಯವಹಾರ ಕ್ಷೇತ್ರದಲ್ಲಿ ಸಕ್ರಿಯರಾಗಿದ್ದಾರೆ. ಇದರ ನಡುವೆ ಬರವಣಿಗೆ ಮತ್ತು ಓದಿಗೆ ಸಮಯ ಮೀಸಲಿಡುತ್ತಿರುವುದು ಅವರನ್ನು ಇತರರಿಂದ ವಿಭಿನ್ನರನ್ನಾಗಿ ಮಾಡುತ್ತದೆ. ಆನುಕಾಲಿಕ ವಿಷಯಗಳ ಮೇಲೆ ಸುಮಾರು 40ಕ್ಕೂ ಹೆಚ್ಚು ಕೃತಿಗಳನ್ನು ರಚಿಸಿರುವುದಾಗಿ ಇಬ್ರಾಹಿಂ ತಿಳಿಸಿದ್ದಾರೆ. ಜನಪ್ರತಿನಿಧಿ ಎಂಬ ಕೃತಿ ರಚನೆಗೆ ಹೆಚ್ಚು ಸಮಯ ಹಾಗೂ ಪರಿಶ್ರಮ ತೆಗೆದುಕೊಂಡಿರುವುದಾಗಿ ಅವರು ಹೇಳಿದ್ದಾರೆ. ശേഷം ഹ്രസ്വകാലം പ്രവാസ ജീവിതവും പിന്നീട് വീണ്ടും നാട്ടിൽ തിരിച്ചെത്തി ബിസിനസ് രംഗത്തും വ്യവസായ രംഗത്തൊക്കെ പ്രവർത്തിക്കുമ്പോഴും ഒരുപാട് കോഴ്സുകൾ കറസ്പോണ്ടൻസായി ഞാൻ ചെയ്ത് പൂർത്തീകരിക്കുകയായിരുന്നു. അതിൻ്റെ ഇടയിലൊക്കെ രാഷ്ട്രീയത്തിൽ സജീവമാവുകയും എഴുത്തിൻ്റെയും വായനയുടെയും ലോകത്ത് വീണ്ടും സജീവമാവുകയാണ് ഉണ്ടായത്. പക്ഷേ എൻ്റെ ജീവിതത്തിനിടയിൽ ആനുകാലിക വിഷയങ്ങളിൽ ഒരുപാട് ഹ്രസ്വമായ പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്. ഒരു പക്ഷേ അതിൽ 30-40 അധികം വരും. അവയുടെ കോപ്പി പോലും ഇന്ന് എൻ്റെ കയ്യിലില്ല ಎನ್ನುವುದನ್ನು ಯಾದಾರ್ಥ್ಯ. ಪ್ರಸ್ತುತ ತುಳುನಾಡಿನ ನಾಯಕರು ಎಂಬ ಕೃತಿಯ ರಚನೆಯಲ್ಲಿ ತೊಡಗಿಸಿಕೊಂಡಿದ್ದಾರೆ. ಪಂಚಾಯತ್ ಸದಸ್ಯರಿಂದ ಹಿಡಿದು ಭಾರತದ ಪ್ರಧಾನಮಂತ್ರಿವರೆಗೆ ಎಲ್ಲರಿಗೂ ಉಪಯುಕ್ತವಾಗುವಂತೆ ಜನಪ್ರತಿನಿಧಿ ಕೃತಿಯನ್ನು ರಚಿಸಲಾಗಿದೆ ಎಂದು ಅವರು ತಿಳಿಸಿದ್ದಾರೆ. ಒಬ್ಬ ಜನಪ್ರತಿನಿಧಿ ಹೇಗಿರಬೇಕು, ಹೇಗಿರಬಾರದು ಎಂಬುದೇ ಇದರ ಮುಖ್ಯ ವಿಷಯವಾಗಿದೆ. ಈ ಸಮಯದ ಕಾನೂನು ಇಲಾಖೆಯ ಕಾರ್ಯದರ್ಶಿ ಹರೀಂದ್ರನಾಥ್ ಅವರು ಈ ಕೃತಿಗೆ ಮುನ್ನುಡಿ ಬರೆದಿದ್ದಾರೆ. ತಮರ್ ಫೌಂಡೇಶನ್ ಎಂಬ ಸ್ವಯಂ ಸೇವಾ ಸಂಸ್ಥೆಯ ಆಶ್ರಯದಲ್ಲಿ ಅವರ ಎಲ್ಲ ಕೃತಿಗಳು ಪ್ರಕಟಗೊಂಡಿವೆ. ತಮ್ಮ ಕೃತಿಗಳು ಹೊಸ ತಲೆಮಾರಿಗೆ ಪ್ರೇರಣೆಯಾಗಲಿ ಎಂಬುದು ಇಬ್ರಾಹಿಂ ಅವರ ಆಶಯ. ತಮ್ಮ ಮನೆಯನ್ನು ಸ್ವಂತ ಗ್ರಂಥಾಲಯವನ್ನಾಗಿಸಿಕೊಂಡಿರುವ ಅವರಿಗೆ ಬರವಣಿಗೆ ಮತ್ತು ಓದಿನ ಮಾರ್ಗದಲ್ಲೇ ಸಾಗುವುದು ಅತ್ಯಂತ ಇಷ್ಟ. ಅವರು ಸಮಸ್ತ ಕೇರಳ ಸುನ್ನಿ ಬಾಲವೇದಿ ರಾಜ್ಯ ಸಮಿತಿ ಕಾರ್ಯದರ್ಶಿ, SMF ಕಾಸರಗೋಡು ಜಿಲ್ಲಾ ಕಾರ್ಯಕಾರಿ ಕಾರ್ಯದರ್ಶಿ, ಮಂಜೇಶ್ವರಂ ಕ್ಷೇತ್ರ ಮುಸ್ಲಿಂ ಲೀಗ್ ಕಾರ್ಯದರ್ಶಿ ಸೇರಿದಂತೆ ವಿವಿಧ ಹುದ್ದೆಗಳಲ್ಲಿ ಸೇವೆ ಸಲ್ಲಿಸಿದ್ದಾರೆ. ಪ್ರಸ್ತುತ ಜಿಲ್ಲಾ ಮುಸ್ಲಿಂ ಲೀಗ್ ಕಾರ್ಯಕಾರಿ ಸಮಿತಿ ಸದಸ್ಯರಾಗಿದ್ದಾರೆ. ಅವರ ಪ್ರಮುಖ ಕೃತಿಗಳಲ್ಲಿ ಜನಪ್ರತಿನಿಧಿ, ನಿಲಪಾಡು, ನಿರ್ಭಯಂ, ಮಹಲ್ ಜಮಾತ್ ಸಂಘಬೋಧಂ, SMF ಲಘು ಪರಿಚಯಂ, ವಕ್ಫ್ ಕಾನೂನು ಮತ್ತು ವಕ್ಫ್ ಸಂರಕ್ಷಣೆ, ಸಾಮಾಜಿಕ ಸೇವೆ ಕಡ್ಡಾಯವಾದಾಗ, ಶಿಕ್ಷಣ ವಾಣಿಜ್ಯಕರಣವಾಗುವಾಗ, ಮಹಿಳಾ ರತ್ನಗಳು, ವಿಶುದ್ಧ ಭೂಮಿಯ ಮೂಲಕ ಒಂದು ತೀರ್ಥಯಾತ್ರೆ, ಸ್ಮರಣೀಯ ವ್ಯಕ್ತಿತ್ವಗಳು ಮುಂತಾದವುಗಳು ಪ್ರಮುಖವಾಗಿವೆ. കാസർഗോഡ് ജില്ല എന്ന് പറയുന്നത് തുളുനാടാണ്. ആ തുളുനാടിലെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക നേതാക്കന്മാരെ കുറിച്ചാണ് വിദ്യാഭ്യാസ മേഖലയിൽ സുദൃഢമായ സേവനം ചെയ്തത്. ഒന്ന്, കേരളത്തിൻ്റെ നിയമസഭയുടെ ചരിത്രത്തിൽ തന്നെ എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ട അഡ്വക്കേറ്റ് ഉമേഷ് റാവു, പിന്നീട് വന്ന കർണാടക സമിതിയുടെ നേതാവായ MLA കള്ളിക മഹാബല ഭണ്ഡാരി, രാമപ്പ മാഷ്, സുബ്ബറാവു, അതേപോലെ കക്കില്ലായ സുന്ദർ റാവു, അതേപോലെ ഗോവിന്ദപ്പ, കയ്യാറ് കുഞ്ഞന്നറയിൽ, മഞ്ചേശ്വരത്തിൻ്റെ ഈ അടുത്ത കാലത്ത് MLA ആയി ഭരിച്ചവർ, മരണപ്പെട്ടവരെ കുറിച്ചാണ് പ്രധാനമായും എഴുതിയിട്ടുള്ളത്. PB അബ്ദുൾ റസാഖിനെ കുറിച്ച്, ചെറുപ്പത്തിനെ കുറിച്ച്, അങ്ങനെ ഒരുപാട് വ്യക്തിത്വങ്ങളെ കുറിച്ച്. അതേപോലെ കാസർഗോഡ് ജില്ലയിലെ ഏറ്റവും വലിയ പൗരപ്രമുഖനും പ്രമാണിയും മായിപ്പാടി രാജാവിൻ്റെ മന്ത്രിയായിരുന്ന സൗക്കാർ കുഞ്ഞി ഫക്കീനെ കുറിച്ച്, ഷെറൂർ സാഹിബിനെ കുറിച്ച്, മദ്രാസ് അസംബ്ലിയിലെ MLA ആയിരുന്ന മുഗ്രാൽ സ്വദേശി MS മുഗ്രാലിനെ കുറിച്ച്, ഇവരെക്കുറിച്ചൊക്കെ ഒരു പുസ്തകം രൂപത്തിൽ ഇതുവരെ ആരും എഴുതിയിട്ടില്ല. ഇവരെക്കുറിച്ച് ലേഖനങ്ങൾ പോലും പുതിയ തലമുറക്ക് വായിക്കാൻ പറ്റുന്ന ലേഖനങ്ങൾ മലയാളത്തിലില്ല. കന്നഡയിൽ
ചില വ്യക്തികളെക്കുറിച്ച് കള്ളിക മഹാപരഭണ്ഡാരിയെക്കുറിച്ച് ചെറിയ ലേഖനങ്ങളും ചെറിയ ലഘുകൃതികളൊക്കെ ഉണ്ടെങ്കിലും മലയാളത്തിൽ അദ്ദേഹത്തെക്കുറിച്ച് പോലുമില്ല. അപ്പോൾ നീണ്ട വർഷങ്ങളുടെ പരിശ്രമത്തിനൊടുവിൽ ഒരുപാട് ലൈബ്രറികളും ഒരുപാട് പുസ്തകങ്ങളും ഒരുപാട് യാത്രകൾക്ക് ഒടുവിലാണ് ഈ പുസ്തകം എഴുതാൻ തയ്യാറാവാൻ എനിക്ക് സാധിച്ചത്. വളരെ പുസ്തകം പണിപ്പുരയിലാണ്. അടുത്ത മാസം ഏതായാലും പുസ്തകം പുറത്തിറങ്ങും. ഇതിൻ്റെ പ്രകാശന ചടങ്ങ് വളരെ വിപുലമായ രീതിയിൽ തന്നെ നടത്താനാണ് ഉദ്ദേശിക്കുന്നത്. ഉമർ അബ്ദുല്ല മെമ്മോറിയൽ ഫൗണ്ടേഷൻ എന്ന സംഘടനയാണ് ഈ പുസ്തകം പ്രസിദ്ധീകരിക്കുന്നത്. തീർച്ചയായിട്ടും ഈ പുസ്തകം പുതിയ തലമുറയിലെ വിദ്യാർത്ഥികൾക്ക്, വർത്തമാനകാല രാഷ്ട്രീയ നേതാക്കൾക്ക്, സാമൂഹിക സാംസ്കാരിക വിദ്യാഭ്യാസ പ്രവർത്തകന്മാർക്കൊക്കെ വളരെയേറെ ഉപകാരപ്രദമാകുമെന്ന കാര്യം സംശയമില്ല.